Kidophone. Hello dears, welcome to Kidophone. ഇന്ന് നമ്മൾ ഏത് ലെറ്ററാ പഠിക്കാൻ പോണേന്ന് അറിയോ? ഏത് ലെറ്ററാ പഠിക്കണേ? ലെറ്റർ ഇ. ലെറ്റർ ഇ. ഇന്ന് നമ്മൾ ലെറ്റർ ഇ ആണ് പഠിക്കുന്നത്. ഈയുടെ സൗണ്ട് എന്താണെന്നറിയാവോ? സൗണ്ട് അവിടെ നിൽക്കട്ടെ. സൗണ്ടിന് മുന്നേ നമുക്കൊരു കഥ കേൾക്കാം. ഒരു കുട്ടി ഉണ്ടായിരുന്നേ. ആ കുട്ടിയുടെ പേരാണ് എമി. എന്താണ് പേര്? എമി. എമി ഒരു ദിവസം വീട്ടിലിരുന്നപ്പോഴ് അവിടെ ഒരു ആന വന്നു. ആര് വന്നു? ഒരു ആന. ആന എങ്ങനെയാ ചിഹ്നം വിളിക്കണേ? ആന എങ്ങനെയാ ചിഹ്നം വിളിക്കണേ? ആന ഇങ്ങനെ ചിഹ്നം വിളിക്കണ കേട്ടപ്പോഴത്തേക്ക് എമി ഓടി വന്ന് വാതിലൊക്കെ തുറന്നിങ്ങനെ നോക്കി, ആരാ ഈ വന്നേക്കണേന്ന് നോക്കിയപ്പോ ഒരു ആന. ആനക്ക് എന്താ ഇംഗ്ലീഷിൽ പറയണേ? എലിഫന്റ്. എന്താണ്? എലിഫന്റ്. ഒരു ബിഗ് എലിഫന്റ്. എലിഫന്റിന് ഭയങ്കര വിശപ്പ്. എന്തായിരുന്നു? ഭയങ്കര വിശപ്പ്. എലിഫന്റിന് ഭയങ്കര വിശപ്പ്. എലിഫന്റ് വാസ് ഹംഗ്രി. ഹി വാസ് ഹംഗ്രി. എമിക്ക് ആനയ്ക്ക് ഭയങ്കരമായിട്ട് വിശക്കുന്നു എന്ന് മനസ്സിലായി. അപ്പൊ ആനയ്ക്ക് എന്തെങ്കിലും കൊടുക്കണമല്ലോ. അതിന് വേണ്ടി എമി എന്ത് ചെയ്തു എന്നറിയോ? അടുക്കളയിലേക്ക് ഒറ്റ ഓട്ടം. അടുക്കള ഇങ്ങനെ ഓടിപ്പോയി നോക്കി കഴിഞ്ഞപ്പോഴത്തെ എന്നാ കണ്ടേന്നറിയോ? ഓടിപ്പോയി നോക്കിയപ്പോ എന്നാ കണ്ടേ? മുട്ട ഇരിക്കണ കണ്ടു. എന്തായിരുന്നു? മുട്ട. എഗ്. മുട്ടയ്ക്ക് എന്താ പറയണേ? എഗ്. പറഞ്ഞേ. എഗ്. എഗ്സ് ഇരിക്കണ കണ്ടു. ആ മുട്ട, അതിൽ നിന്ന് ഒരു മുട്ട എടുത്തു. എമി എന്ത് ചെയ്തു? ഒരു മുട്ട എടുത്തു. മുട്ട എടുത്തിട്ട് ഒരു പാട്ട് പാടാൻ തുടങ്ങി. മുട്ട പൊരിക്കാൻ പോവാട്ടോ. എമി മുട്ട പൊരിക്കാൻ പോണു. അപ്പൊ ഒരു പാട്ട് പാടിക്കൊണ്ടാ എമി മുട്ട പൊരിച്ചത്. Eggs in the pan, eggs in the pan, eggs in the pan, crack the eggs like this. എങ്ങനെയാ പൊട്ടിച്ചത്? Crack the eggs like this. അങ്ങനെയാണ് പൊരിച്ചു. വേഗം പൊരിച്ച് എമി മുട്ട പൊരിച്ച് നമ്മുടെ ആനയ്ക്ക് കൊണ്ടുപോയി കൊടുത്തു. ആന ഇത് കണ്ടതും ഉടനെ എന്ത് പറഞ്ഞു? എന്ത് പറഞ്ഞു? ആനയ്ക്ക് മുട്ട ഇഷ്ടമാണോ? ആനയ്ക്ക് മുട്ട ഇഷ്ടമല്ല. അപ്പൊ ഇന്ന് നമ്മള് ഏതിന്റെ സൗണ്ടാ പഠിച്ചത്? ഇ. ലെറ്റർ ഇ. ലെറ്റർ ഇയുടെ സൗണ്ട് എങ്ങനെയാ? പറഞ്ഞേ. എങ്ങനെ?